بسم الله الرحمن الرحيم. മൗലിദ് കർമ്മം എന്നതിനെ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു വിശദീകരിച്ചതിൽ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടുക, വിശുദ്ധ ഖുർആനിൽ നിന്ന് സൗകര്യപൂർവ്വം പാരായണം ചെയ്യുക, മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മസമയത്തും മറ്റുമുണ്ടായ കഥകൾ പറയുക, മുഅ്മിനീങ്ങൾക്ക് ഭക്ഷണം നൽകുക തുടങ്ങി ചില സൽക്കർമ്മങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രീതി കൊതിച്ച് ഇത്തരം സൽക്കർമ്മങ്ങളെല്ലാം ഷഹ്റുൽ മൗലിദായ റബീഉൽ അവ്വലിൽ നിർവഹിക്കുന്നത് കാരണം ഹൃദയങ്ങൾക്ക് ആത്മീയ വെളിച്ചം ലഭിക്കും, ജീവസുറ്റതാകും, നല്ല കാര്യങ്ങളോടുള്ള അലസത നീങ്ങും. പറഞ്ഞു തീർക്കാൻ സാധിക്കാത്ത വിധം അത്ഭുതങ്ങളും മഹത്വങ്ങളും നിറഞ്ഞ ജീവിതമാണ് മുത്ത ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. നബി തങ്ങളുടെ ജന്മസമയത്ത് ധാരാളം സന്തോഷങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അസൂയാലുക്കൾ പോലും ഇത് സമ്മതിച്ചിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയനുസരിച്ച് ചന്ദ്രൻ നെടുകെ പിളർന്നിട്ടുണ്ട്. അസ്തമിച്ച സൂര്യനെ തിരിച്ചു വിളിച്ച സംഭവം പോലും ആ തിരുജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹൃദയത്തെ ജീവസുറ്റതാക്കാൻ ഈ മാസത്തെ മൗലിദ് പാരായണത്തിലൂടെ നമുക്ക് സജീവമാക്കാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.